ദിവസത്തെ വാർത്തകളുടെ സമഗ്രതയുമായി കൗമുദി സ്പോർട്സ് ന്യൂസിലേക്ക് സ്വാഗതം. ധനമന്ത്രി തോമസ് ഐസക്കിന് കോവിഡ് സ്ഥിരീകരിച്ചു. ഇന്ന് നടത്തിയ ആന്റിജൻ പരിശോധനയിലാണ് രോഗം കണ്ടെത്തിയത്. സംസ്ഥാനത്ത് ഒരു മന്ത്രിക്ക് ഇതാദ്യമായാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിൽ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ ആർക്കും രോഗം കണ്ടെത്തിയിട്ടില്ല. രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മന്ത്രിയെ വിവിഐപികൾക്ക് വേണ്ടി തയ്യാറാക്കിയ മുറിയിൽ പ്രവേശിപ്പിച്ചു. സംസ്ഥാനത്ത് ഇന്ന് 3082 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി കെ ശൈലജ. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 56 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 132 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. 2844 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. ഇന്ന് 10 മരണം കൂടി സ്ഥിരീകരിച്ചു. സംസ്ഥാനത്ത് ഇന്ന് 3082 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചതായി ആരോഗ്യമന്ത്രി കെ ശൈലജ അറിയിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 56 പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നും 132 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നതാണ്. 2844 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. ഇതിൽ 189 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 10 മരണങ്ങളാണ് ഇന്ന് കോവിഡ് 19 മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 347. ഇതുകൂടാതെ ഉണ്ടായ മരണങ്ങൾ NIV ആലപ്പുഴയിലെ പരിശോധനയ്ക്ക് ശേഷം സ്ഥിരീകരിക്കുന്നതാണ്. 50 ആരോഗ്യ പ്രവർത്തകർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. കണ്ണൂർ ജില്ലയിലെ 20, തിരുവനന്തപുരം 9, കൊല്ലം കാസർഗോഡ് ജില്ലകളിലെ 6 വീതവും, എറണാകുളം ജില്ലയിലെ 3, പത്തനംതിട്ട തൃശൂർ ജില്ലകളിലെ 2 വീതവും, മലപ്പുറം പാലക്കാട് ജില്ലയിലെ 1 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 2196 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 22676 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. 64755 പേർ ഇതുവരെ കോവിഡിൽ നിന്ന് മുക്തി നേടി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി 2296 പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. 2410 പേരെയാണ് ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് 23 പുതിയ ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. 20 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതോടെ നിലവിൽ 557 ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. ന്യൂസ് ഡെസ്ക്, കൗമുദി ടിവി. കോവിഡ് കാലത്തും സ്ത്രീ പീഡനങ്ങൾക്ക് ഒരു കുറവുമില്ല. പത്തനംതിട്ടയിൽ സർക്കാരിന്റെ 108 ആംബുലൻസിൽ യുവതിയെ പീഡനത്തിനിരയാക്കിയ യുവാവ് പിടിയിൽ. കായംകുളം കീരിക്കാട് സ്വദേശി നൌഫിലാണ് പിടിയിലായത്. കോവിഡ് രോഗിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവം ആസൂത്രിതമാണെന്ന സൂചന നൽകി പോലീസ്. ശനിയാഴ്ച രാത്രി 11:30 അടൂരിൽ നിന്നും പെൺകുട്ടിയെ നൌഫൽ ആംബുലൻസിൽ കയറ്റിയത്. കോവിഡ് പോസിറ്റീവായ 40 വയസ്സുള്ള മറ്റൊരു സ്ത്രീയെയും നൌഫൽ ആംബുലൻസിൽ കയറ്റിയിരുന്നു. പെൺകുട്ടിയെ പന്തളത്തെ കോവിഡ് കെയർ സെന്ററിലും സ്ത്രീയെ കോഴഞ്ചേരി ജനറൽ ആശുപത്രിയിലും ഇറക്കാനായിരുന്നു ആരോഗ്യവകുപ്പിൽ നിന്ന് നൌഫലിന് കിട്ടിയ നിർദ്ദേശം. എന്നാൽ തൊട്ടടുത്തുള്ള പന്തളത്തേക്ക് പോകാതെ രണ്ട് സ്ത്രീകളുമായി നേരെ കോഴഞ്ചേരിയിലേക്ക് പോവുകയാണ് നൌഫൽ ചെയ്തത്. 40-കാരിയെ കോഴഞ്ചേരിയിൽ ഇറക്കിയ ശേഷമുള്ള മടക്കയാത്രയിലാണ് ആറന്മുളയ്ക്ക് സമീപം വിജനമായ സ്ഥലത്ത് വെച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. കോവിഡ് രോഗിയായ യുവതിയെ ആംബുലൻസിൽ പീഡിപ്പിച്ചതിനു ശേഷം പ്രതി മാപ്പ് ചോദിക്കുന്ന ദൃശ്യങ്ങൾ നിർണായക തെളിവാണെന്ന് പത്തനംതിട്ട SP സൈമൺ പറഞ്ഞു. ചെയ്തത് തെറ്റായി, ക്ഷമിക്കണമെന്നും സംഭവം ആരോടും പറയരുതെന്നും പ്രതി യുവതിയോട് പറയുന്ന ദൃശ്യങ്ങൾ പെൺകുട്ടി റെക്കോർഡ് ചെയ്തിരുന്നു. ഇത് നിർണായക തെളിവാണ്. അതേസമയം സംഭവത്തിൽ അറസ്റ്റിലായ ഡ്രൈവർ നൌഫൽ ക്രിമിനൽ കേസിലെ പ്രതിയാണെന്നും 2018 ഇയാൾക്കെതിരെ 308 പ്രകാരം കേസെടുത്തിരുന്നുവെന്നും അതിനുശേഷമാണ് ഇയാൾ 108 ആംബുലൻസിൽ ഡ്രൈവറായതെന്നും SP പറഞ്ഞു. രോഗിയെ ആംബുലൻസ് ഡ്രൈവർ പീഡിപ്പിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി ആക്ഷേപം. യുവതിക്കൊപ്പം രാത്രിയിൽ ആംബുലൻസ് ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആംബുലൻസിൽ ആരോഗ്യ പ്രവർത്തകർ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് വിവരം. അതേസമയം യുവതിയെ പീഡിപ്പിച്ച ആംബുലൻസ് ഡ്രൈവർ കായംകുളം സ്വദേശി നൌഫലിനെ പിരിച്ചുവിടുമെന്ന് ആരോഗ്യമന്ത്രി കെ ശൈലജ അറിയിച്ചു. പ്രതിക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ ലഭിക്കുമെന്ന് ഉറപ്പാക്കുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. കോവിഡ് ബാധിച്ച യുവതിയെ ആംബുലൻസിൽ പീഡിപ്പിച്ച സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. സംസ്ഥാന പോലീസ് മേധാവിയും ആരോഗ്യവകുപ്പ് സെക്രട്ടറിയും അന്വേഷണം നടത്തി 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, കൗമുദി ടിവി. ആറന്മുളയിൽ കോവിഡ് രോഗി പീഡനത്തിനിരയായത് ഞെട്ടിപ്പിക്കുന്ന സംഭവമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ആരോഗ്യവകുപ്പിന് ഗുരുതര വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. വിശദമായ അന്വേഷണം നടത്തണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട വീഴ്ചകളിൽ ആരോഗ്യവകുപ്പ് ഉത്തരം പറയണം. കൊലക്കേസ് പ്രതി എങ്ങനെ ആംബുലൻസ് ഡ്രൈവറായി, നിയമിച്ചതാര് എന്നീ കാര്യങ്ങളിൽ അന്വേഷണം നടത്തണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. ജോസ് കെ മാണിയെ തിരിച്ചുകൊണ്ടുവരാനുള്ള നീക്കങ്ങൾ UDF അവസാനിപ്പിച്ചതോടെ ജോസ് പക്ഷം ഇടതുമുന്നണിയിലേക്കെന്ന് ഏറെക്കുറെ ഉറപ്പായി. UDF പിന്തുണയിൽ നേടിയ രാജ്യസഭാ സീറ്റ് രാജിവച്ചേക്കുമെന്നതാണ് സൂചന.
ജോസ് കെ മാണിയെ തിരികെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ യു ഡി എഫ് അവസാനിപ്പിച്ചതോടെ കേരള കോൺഗ്രസ് ജോസ് പക്ഷത്തിന്റെ ഇടതുമുന്നണി പ്രവേശം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അതേസമയം മുന്നണി പ്രവേശം ഉൾപ്പെടെ ചർച്ച ചെയ്യാൻ ജോസ് കെ മാണി വിഭാഗം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഇന്ന് ചേർന്നു. യോഗത്തിനുശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ കുട്ടനാട് സീറ്റിൽ അവകാശവാദം വിട്ടുകൊടുക്കില്ലെന്ന് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം ആവർത്തിച്ചു. കാലങ്ങളായി കേരള കോൺഗ്രസ് മത്സരിച്ചു വന്ന മണ്ഡലമാണിത്. അവിടെ സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള അവകാശവും കേരള കോൺഗ്രസിന് തന്നെയാണ്. എന്തടിസ്ഥാനത്തിലാണ് പി ജെ ജോസഫ് കുട്ടനാട്ടിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും ജോസ് കെ മാണി പറഞ്ഞു. കേരള കോൺഗ്രസ് എന്ന പേരിലും രണ്ടില ചിഹ്നത്തിലും മത്സരിക്കാൻ കഴിയില്ല. അതില്ലാതിരുന്നിട്ടും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനൊരുങ്ങുന്ന പി ജെ ജോസഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും വെല്ലുവിളിക്കുകയാണ്. തോറ്റു തുന്നം പാടിയവരുടെ വിലാപമാണിതെന്നും ജോസ് കെ മാണി പരിഹസിച്ചു. അതേസമയം ജോസ് കെ മാണിക്ക് പാർട്ടി ചിഹ്നവും പേരും കിട്ടിയത് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെയാണെന്ന് പി ജെ ജോസഫ് പരിഹസിച്ചു. ഇന്ന് ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം പി ജെ ജോസഫിനെയും മോൻസ് ജോസഫിനെയും അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് സ്പീക്കറെ കാണും. ഉപതെരഞ്ഞെടുപ്പ് ഏറെ അകലെയല്ലാത്ത സാഹചര്യത്തിൽ ജോസ് കെ മാണിയുടെ ഇടതുമുന്നണി പ്രവേശനം ഉടൻ ഉണ്ടാകുമെന്ന് അനൌദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. ന്യൂസ് ഡെസ്ക്, കൗമുദി ടിവി. സംസ്ഥാനത്ത് വീണ്ടും ശക്തമായ മഴ. 5 ജില്ലകളിൽ നിന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചൊവ്വാഴ്ചയോടെ മഴയുടെ ശക്തി കുറയും. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ചിലയിടങ്ങളിൽ മണിക്കൂറിൽ 45 കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്നാണ് കേരളത്തിൽ ശക്തമായ മഴ പെയ്തത്. ചൊവ്വാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തെക്കൻ കേരളത്തിൽ മഴ ശമനമില്ലാതെ തുടരുകയാണ്. പലയിടങ്ങളിലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. നദികളിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. അറബിക്കടലിൽ കവരത്തിക്ക് സമീപത്തായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് മഴയ്ക്ക് കാരണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഉയർന്ന തിരമാലകൾക്കും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൂടാതെ തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്തു നിന്ന് യാതൊരു കാരണവശാലും ആരും കടലിൽ പോകാൻ പാടില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. കനത്ത മഴയിൽ എറണാകുളം നഗരത്തിലെ റോഡുകൾ വെള്ളക്കെട്ടിലായി. ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂരയിളകി പറന്ന് ലോറിയുടെയും അയൽ വീടിന്റെ മുകളിലുമായും പതിച്ചു. ന്യൂസ് ഡെസ്ക്, കൗമുദി ടിവി. പെരുമഴയ്ക്കൊപ്പം കടൽ അശാന്തമായതോടെ ഉൾക്കടലിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്ന ട്രോളിംഗ് ബോട്ടുകൾ കൊല്ലം തീരത്തടുപ്പിച്ചു. കർണാടക, തമിഴ്നാട്, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ നിന്നുള്ള 28 ബോട്ടുകളാണ് കൊല്ലം ഹാർബറിന് പരിസരങ്ങളിൽ എത്തിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള 2 ബോട്ടുകൾ നീണ്ടകര ഹാർബറിലുമെത്തി. കോവിഡ് സാഹചര്യത്തിൽ കർശന ഉപാധികളോടെയാണ് ബോട്ടുകൾ തീരത്തടുപ്പിക്കാൻ അനുമതി നൽകിയത്. സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയ്ക്കാണ് ഇന്ന് തലസ്ഥാനം സാക്ഷിയായത്. ആറ്റിങ്ങൽ തിരുവനന്തപുരം ദേശീയപാതയിൽ കോരാണി ജംഗ്ഷന് സമീപം വെച്ച് നാഷണൽ പെർമിറ്റ് കണ്ടെയ്നർ ലോറിയിൽ നടത്തിയ 500 കിലോ കഞ്ചാവാണ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടിയത്. മലയാളി മാഫിയാണ് ഇതിനു പിന്നിലെന്നാണ് നിഗമനം. ആറ്റിങ്ങൽ തിരുവനന്തപുരം ദേശീയപാതയിൽ കോരാണി ജംഗ്ഷന് സമീപം വെച്ച് നാഷണൽ പെർമിറ്റ് കണ്ടെയ്നർ ലോറിയുടെ രഹസ്യാറയിൽ കടത്തിക്കൊണ്ടുവന്ന 500 കിലോ കഞ്ചാവ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തിരുവനന്തപുരത്ത് വെച്ച് പിടികൂടി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. 7 കോടിയോളം വിലമതിക്കുന്ന കഞ്ചാവാണ് പിടികൂടിയത്. വാഹനത്തിലുണ്ടായിരുന്ന പഞ്ചാബ് സ്വദേശി കുൽവന്ത് സിംഗ്, ഝാർഖണ്ഡ് സ്വദേശി കൃഷ്ണ എന്നിവരെ അറസ്റ്റ് ചെയ്തു. അവർക്ക് കഞ്ചാവ് കൊടുത്തയച്ചവരെപ്പറ്റിയും ഇവിടെ കൈപ്പറ്റുന്നവരെപ്പറ്റിയും കൃത്യമായ സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. എക്സൈസ് കമ്മീഷണർ ശ്രീ എസ് അനന്തകൃഷ്ണൻ, IPS, എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കഴിഞ്ഞ 1 വർഷക്കാലത്തിനുള്ളിൽ സംസ്ഥാനത്തുടനീളം നടത്തിയ പരിശോധനകളിൽ അന്താരാഷ്ട്ര വിപണിയിൽ 100 കോടിയോളം രൂപ വിലമതിക്കുന്ന 100 കിലോ ഹാഷിഷ് ഓയിൽ, 1000 കിലോ കഞ്ചാവ്,
3500 ലിറ്റർ സ്പിരിറ്റ് എന്നിവ ഉൾപ്പെടെ നിരവധി അബ്കാരി കേസുകളും കണ്ടെത്തിയിട്ടുണ്ട്. സംസ്ഥാന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയാണ് ഈ കാലയളവിൽ നടന്നിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക്, കൗമുദി. വെഞ്ഞാറമൂട് ഇരട്ടക്കൊലക്കേസിലെ പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് നാളെ അപേക്ഷ നൽകും. കൃത്യം നടന്ന സ്ഥലത്ത് 12 പേർ ഉണ്ടായിരുന്നതായാണ് വിലയിരുത്തൽ. പ്രതികൾ ആദ്യം നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യം വിശദമായി അന്വേഷിക്കാനാണ് പോലീസ് തീരുമാനം. സിസിടിവി ദൃശ്യങ്ങളിൽ നിന്ന് സംഭവം നടന്ന സ്ഥലത്ത് 12 പേർ ഉണ്ടെന്നാണ് പോലീസ് അനുമാനം. മലപ്പുറത്ത് DRI ഉദ്യോഗസ്ഥർക്ക് നേരെ സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ വധശ്രമം. വാഹനം തടയാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ ഇടിച്ചു തെറിപ്പിച്ചു. കരിപ്പൂർ വിമാനത്താവളത്തിന് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണം. രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. നിയന്ത്രണം വിട്ട വാഹനം വഴിയോരത്തെ മരത്തിലിടിച്ചാണ് നിന്നത്. അപകടത്തിൽ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. രക്ഷപ്പെട്ട ഒരു പ്രതിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. ഇടിപ്പിച്ച കാറോടിച്ച അരീക്കോട് പത്തനാപുരം സ്വദേശി ഫസൽ അപകടസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടതിന്റെ സിസിടിവി ദൃശ്യങ്ങളാണ് ലഭിച്ചത്. അപകടസ്ഥലത്ത് വലിച്ചെറിഞ്ഞ 4 കിലോയോളം വരുന്ന സ്വർണ്ണ മിശ്രിതം കണ്ടെത്തിയിട്ടുണ്ട്. ഹോമിയോ പ്രതിരോധ മരുന്ന് കഴിച്ചവരിൽ കോവിഡ് ബാധ കുറവെന്ന് ആരോഗ്യമന്ത്രി കെ ശൈലജ. മരുന്ന് കഴിച്ചിട്ടും രോഗം വന്നവർക്ക് രോഗം വേഗത്തിൽ ഭേദമായിട്ടുണ്ട്. 3-4 ദിവസം കൊണ്ടാണ് ഇവർക്ക് നെഗറ്റീവായത്. ഹോമിയോ വകുപ്പിലെ ഒരു DMO നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തലെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. മുസ്ലിം ലീഗ് നേതാവും മലപ്പുറം MPയുമായ PK കുഞ്ഞാലിക്കുട്ടി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുന്നു. കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളുടെ ചുമതല മുസ്ലിം ലീഗ് PK കുഞ്ഞാലിക്കുട്ടിക്ക് നൽകി. ദേശീയതലത്തിലുള്ള തിരഞ്ഞെടുപ്പ് ചുമതല ET മുഹമ്മദ് ബഷീറിനെയും ഏൽപ്പിച്ചു. പാണക്കാട് ഹൈദരലി ഷിഹാബ് തങ്ങളാണ് മുസ്ലിം ലീഗ് ഉന്നത അധികാര സമിതി യോഗത്തിന് ശേഷം ഇക്കാര്യം അറിയിച്ചത്. മഞ്ചേശ്വരം MLA മുസ്ലിം ലീഗ് നേതാവുമായ MC കമറുദ്ദീനെതിരായ സാമ്പത്തിക തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP സതീഷ് കുമാറിനാണ് അന്വേഷണ ചുമതല. MC കമറുദ്ദീനെതിരെ ചെക്ക് കേസും അടച്ചുപൂട്ടിയ ഫാഷൻ ഗോൾഡ് ജ്വല്ലറിയിൽ നിക്ഷേപിച്ച പണം തിരികെ ചോദിച്ചപ്പോൾ 78 ലക്ഷം രൂപയുടെ ചെക്ക് നൽകി. ചെക്ക് മടങ്ങിയ കേസിൽ ജ്വല്ലറി ചെയർമാനായിരുന്ന MLAക്കും ഡയറക്ടറായിരുന്ന കൂക്കോയ തങ്ങൾക്കും ഹോസ്തുർഗ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സമൻസ് അയച്ചു. ഹയർ സെക്കൻഡറി അധ്യാപക തസ്തികയിലേക്ക് നിയമന ഉത്തരവ് നൽകാതെ PSC. ഫെബ്രുവരിയിൽ അഡ്വൈസ് മെമ്മോ കിട്ടിയിട്ടും ഹയർ സെക്കൻഡറി അധ്യാപക തസ്തികയിലേക്ക് നിയമന ഉത്തരവ് നൽകാൻ PSC തയ്യാറാവുന്നില്ല. വ്യത്യസ്ത വിഷയങ്ങളിലായി 100-ലധികം പേർക്ക് മെമ്മോ അയച്ചിരുന്നു. PSCയെ സമീപിച്ചിട്ടും വ്യക്തമായ ഉത്തരം നൽകുന്നില്ല എന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. ബിഷപ്പ് പോൾ ചിറ്റിലപ്പള്ളി അന്തരിച്ചു. അന്ത്യം ഹൃദയാഘാതത്തെ തുടർന്ന് കോഴിക്കോട്ടെ ആശുപത്രിയിൽ. താമരശ്ശേരി രൂപത മുൻ ബിഷപ്പായിരുന്നു. 13 വർഷം താമരശ്ശേരി രൂപത ബിഷപ്പായിരുന്നു. 87 വയസ്സായിരുന്നു. ആറന്മുളയിൽ കോവിഡ് രോഗിയായ യുവതി പീഡനത്തിനിരയായ സംഭവത്തിൽ ആരോഗ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രൻ. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയാണ് യുവതി മാനഭംഗത്തിനിരയാകാൻ കാരണമായത്. ക്രിമിനലായ ഡ്രൈവർക്കൊപ്പം യുവതിയെ ഒറ്റയ്ക്കയച്ചത് എന്തടിസ്ഥാനത്തിലെന്ന് മന്ത്രി വ്യക്തമാക്കണം. സംഭവത്തിൽ ആരോഗ്യമന്ത്രി രാജിവെക്കുകയാണ് വേണ്ടതെന്നും K.സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. എടനീർ മഠാധിപതി സ്വാമി കേശവാനന്ദ ഭാരതി സമാധിയായി. 78 വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ മഠത്തിൽ വെച്ചായിരുന്നു അന്ത്യം. ശ്വാസതടസ്സം മൂലം ദിവസങ്ങളായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. മൌലികാവകാശ സംരക്ഷണത്തിനുള്ള നിയമയുദ്ധം നടത്തിയാണ് അദ്ദേഹം ശ്രദ്ധ നേടിയത്. കേശവാനന്ദ ഭാരതി സ്റ്റേറ്റ് ഓഫ് കേരള കേസിലെ ഹർജിക്കാരനായിരുന്നു. കൊലപാതക കേസിനേക്കാൾ മാരകമാണ് മയക്കുമരുന്ന് കേസെന്ന് കോൺഗ്രസ് MP K.മുരളീധരൻ. കേരളം മയക്കുമരുന്നിന്റെ കേന്ദ്രമായി മാറുകയാണ്. CPM സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ഉൾപ്പെട്ട സംഘമാണ് അതിനായി ശ്രമിക്കുന്നത്. എങ്കിലും ഉന്നതനായ CPM നേതാവിന്റെ 2 മക്കളും നിരന്തരം വിവാദങ്ങളിൽ കുടുങ്ങുകയാണെന്നും മുരളീധരൻ പറഞ്ഞു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തടവിൽ കഴിയുന്ന നിമിഷ പ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കേരള പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അഭ്യർത്ഥിച്ചു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതുണ്ടെന്നും അവർ ആവശ്യപ്പെട്ടു. കൂടാതെ യുവതിയുടെ മോചനം ലക്ഷ്യം വെച്ച് ലോക കേരള സഭാംഗങ്ങളും സാമൂഹ്യ പ്രവർത്തകരും രംഗത്തു വന്നിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് തകർത്ത് കളഞ്ഞത് ആലപ്പുഴയിലെ വെറുമൊരു പാലം മാത്രമല്ല, നിരവധി സിനിമാക്കാരുടെ ഭാഗ്യ ലൊക്കേഷനും ആലപ്പുഴക്കാരുടെ ഗൃഹാതുര ഓർമ്മകളിലെ പ്രധാന കാഴ്ച കൂടിയായിരുന്നു. പൊതുമരാമത്തുകാർക്കിത് വെറുമൊരു പാലം മാത്രം. പൊതുമരാമത്ത് വകുപ്പ് തകർത്ത് കളഞ്ഞത് ആലപ്പുഴയിലെ 3 പാലങ്ങൾ ചേരുന്ന മുപ്പാലമാണ്. പകരം അവിടെ 4 പാലങ്ങൾ ചേർത്ത് പുതിയൊരു പാലം വരുമത്രേ. പക്ഷേ പാലം പൊളിക്കുന്നത് കണ്ട് നെഞ്ചു തകർന്നത് സിനിമാ ലോകത്തിന്റേതാണ്, ഒപ്പം ആലപ്പുഴയിലെ പഴമക്കാരുടെയും. കാരണം സിനിമാക്കാരുടെ ഭാഗ്യ ലൊക്കേഷനായിരുന്നു ആലപ്പുഴയിലെ ഈ മുപ്പാലം. മാത്രവുമല്ല, ആലപ്പുഴക്കാരുടെ ഗൃഹാതുര ഓർമ്മകളിലെ പ്രധാന കാഴ്ചയായിരുന്നു മുപ്പാലം. 3 പാലങ്ങൾ ഒരുമിച്ച് വരുന്നത് എന്നത് മാത്രമല്ല മുപ്പാലത്തിന്റെ പ്രത്യേകത. ആലപ്പുഴ തുറമുഖത്തിന്റെയും
മലഞ്ചെരിക്ക് കയറ്റുമതി അടക്കമുള്ള വ്യാവസായിക പാരമ്പര്യത്തെയും നേർക്കാഴ്ച കൂടിയായിരുന്നു ഈ മുപ്പാലം. ചരക്കുകൾ കയറ്റുവാനും ഇറക്കുവാനും വാടക്കനാലിനെയും കൊമേഴ്സ്യൽ കനാലിനെയും പരസ്പരം ബന്ധിപ്പിച്ച് ഉപ്പുറ്റി കനാലിന് കുറുകെ മൂന്ന് പാലങ്ങൾ നിർമ്മിച്ചത് ആലപ്പുഴ നഗരത്തിന്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന രാജ കേശവദാസാണ്. നിത്യേന നൂറുകണക്കിന് വാഹനങ്ങളാണ് അന്ന് ഈ പാലങ്ങളിലൂടെ കടന്നുപോയിരുന്നത്. ചലച്ചിത്ര വ്യവസായത്തിന് വലിയ സംഭാവനകളാണ് ഈ പാലം നൽകിയിട്ടുള്ളത്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലെ നിരവധി ഹിറ്റ് സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായി മുപ്പാലം തിളങ്ങിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, കൗമുദി. കോവിഡ് പ്രതിരോധത്തിനും ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം കൈകോർക്കാൻ റോബോട്ടും. ജാൻസി എന്ന റോബോട്ടാണ് ആരോഗ്യ വകുപ്പ് പ്രവർത്തകർക്ക് താങ്ങാവുക. കൊച്ചി ആസ്ഥാനമായ കമ്പനിയാണ് റോബോട്ടിനെ ആരോഗ്യവകുപ്പിന് കൈമാറിയത്. വെർച്വൽ വീഡിയോയുടെ സഹായത്താലാണ് റോബോട്ട് പ്രവർത്തിക്കുക. ഡോക്ടർ കമാൻഡ് നൽകിയാൽ റോബോട്ട് ചലിക്കും. നാളെ ചട്ടമ്പിസ്വാമി ജയന്തി. ചട്ടമ്പിസ്വാമികളുടെ ജന്മദേശമായ കണ്ണൻമൂലയിലെ മണ്ണിൽ പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ ക്ഷേത്രവും തൊട്ടുചേർന്ന് പഠന ഗവേഷണ കേന്ദ്രവും ഉയരുകയാണ്. ഈ മണ്ണിൽ ഒരു ക്ഷേത്രം ഉയരുകയാണ്, ഒപ്പം പഠന ഗവേഷണ കേന്ദ്രവും. ആരാധനയ്ക്കുമപ്പുറത്ത് ആത്മീയവും ഭൗതികവും കലയും സാഹിത്യവുമൊക്കെ പഠിക്കാനും ഗവേഷണം നടത്തുന്നതിനുമുള്ള സ്ഥലം. മലയാളികളെ അന്ധവിശ്വാസ തമസിൽ നിന്നും പരമമായ അറിവിന്റെ സൂര്യപ്രഭ പ്രഭാവിതമായ നിത്യഭാസുര നഭസിലേക്കുയർത്തിയ ചട്ടമ്പിസ്വാമികളുടെ ജന്മദേശമായ കണ്ണമൂലയിലാണ് പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ ക്ഷേത്രവും തൊട്ടുചേർന്ന് പഠന ഗവേഷണ കേന്ദ്രവും ഉയരുന്നത്. സാഹിത്യത്തിലും കലയിലും ശാസ്ത്രത്തിലും സവിശേഷ ജ്ഞാനമുണ്ടായിരുന്ന ബഹുമുഖ പ്രതിഭ കൂടിയായ ചട്ടമ്പി സ്വാമികൾക്കുള്ള സമർപ്പണമായി തിരുവനന്തപുരം NSS താലൂക്ക് യൂണിയനാണ് ക്ഷേത്രവും പഠന ഗവേഷണ കേന്ദ്രവും നിർമ്മിക്കുന്നത്. ഉള്ളൂർകോട് വീട് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്തോട് ചേർന്ന ഭൂമിയിലാണ് സ്മാരകം ഉയരുന്നത്. ഇവിടെ വാസ്തുശാസ്ത്ര പ്രകാരം സുനിൽ പ്രസാദ് രൂപകൽപ്പന നിർവഹിച്ച വെട്ടുകല്ലിൽ തീർത്ത ക്ഷേത്രത്തിൽ ചട്ടമ്പി സ്വാമികളുടെ വെങ്കല പ്രതിമ പ്രതിഷ്ഠിക്കും. പ്രതിഷ്ഠയുടെ അവസാന മിനുക്കുപണിയിലാണ് ശില്പി ഷമ്മി പ്രസാദ്. പ്രധാനമായും ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഗവേഷണ കേന്ദ്രം സാക്ഷാത്കരിക്കുക. ചട്ടമ്പി സ്വാമികളുടെ എല്ലാ കൃതികളും അദ്ദേഹത്തെക്കുറിച്ചും കൃതികളെക്കുറിച്ചുമുള്ള പഠനങ്ങളും അനുബന്ധ ഗ്രന്ഥങ്ങളും. പാങ്കോങ് തീരത്തെ നിയന്ത്രണ രേഖയ്ക്ക് സമീപം സൈനിക ശക്തി കൂട്ടിക്കഴിഞ്ഞു. വൻ ആയുധ ശേഖരവും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം ലഡാക്കിൽ തങ്ങിയ കരസേനാ മേധാവി ജനറൽ MM നരവന സൈനിക വിന്യാസം നേരിട്ട് വിലയിരുത്തി. രാജ്യത്ത് പുതിയതായി കോവിഡ് സ്ഥിരീകരിച്ചവരുടെ പ്രതിദിന കണക്കിൽ റെക്കോർഡ് വർധന. ഒരു ദിവസത്തിനിടെ രോഗം സ്ഥിരീകരിച്ചവരിൽ 90,633. ഇതോടെ ഇന്ത്യയിലെ മൊത്തം രോഗബാധിതർ 41 ലക്ഷം കടന്നു. മരണസംഖ്യ 70,626. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് മരിച്ചത് 1065 പേരാണ്. കോവിഡ് പരിശോധനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഭാഗമായി പഞ്ചാബിലെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൌജന്യമായ ഭക്ഷണപ്പൊതികൾ നൽകുമെന്ന് മുഖ്യമന്ത്രി അമരേന്ദ്രസിംഗ്. ഉപജീവന മാർഗം നിലച്ചുപോകുമെന്ന് ഭയന്ന് കോവിഡ് പരിശോധനയ്ക്ക് തയ്യാറാകാത്ത കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ഈ നീക്കം. കുപ്രസിദ്ധ അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ പേരിലുള്ള ഭീഷണി സന്ദേശത്തെ തുടർന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ വീടായ മധോശ്രീയുടെ സുരക്ഷ ശക്തമാക്കി. രണ്ട് ഫോൺ കോളുകളാണ് വന്നതെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കർണാടക തൊഴിൽ വകുപ്പ് മന്ത്രി എ ശിവറാം ഹെബാറിനും ഭാര്യയ്ക്കും കോവിഡ് 19 സ്ഥിരീകരിച്ചു. മന്ത്രി തന്നെയാണ് ട്വിറ്ററിലൂടെ ഇക്കാര്യം അറിയിച്ചത്. രോഗലക്ഷണങ്ങൾ ഇല്ലാത്തതിനാൽ വീട്ടിൽ ചികിത്സയിൽ കഴിയുകയാണെന്നും രോഗമുക്തി നേടി ഉടൻ തിരിച്ചെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹരിയാനയിലെ കോൺഗ്രസ് നേതാവും രാജ്യസഭാംഗവുമായ ദീപേന്ദ്ര സിംഗ് ഹുഡാനയ്ക്ക് കൊറോണ സ്ഥിരീകരിച്ചു. അദ്ദേഹം തന്നെയാണ് ട്വിറ്ററിലൂടെ ഇക്കാര്യം അറിയിച്ചത്. തനിക്ക് രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ഡോക്ടർമാർ കൂടുതൽ പരിശോധനകൾ നടത്തുകയാണെന്നും ഹുഡ പറഞ്ഞു. കശ്മീരിലെ കുപ്വാരയിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ സൈനികന് വീരമൃത്യു. രണ്ട് സൈനികർക്ക് പരിക്കേറ്റു. ഇവരെ ശ്രീനഗർ സൈനിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാകിസ്ഥാൻ നടത്തിയ വെടിനിർത്തൽ കരാർ ലംഘനത്തിന് ശക്തമായി തിരിച്ചടി നൽകിയതായി കരസേന അറിയിച്ചു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിയന്ത്രണ രേഖയിൽ പാക് സൈന്യം തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധന നിയന്ത്രിക്കാൻ സർക്കാരുകളോട് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീംകോടതിയിൽ ഹർജി. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വില കുറയുന്നതിനനുസരിച്ച് നികുതിയും എക്സൈസ് തീരുവയും കുറയ്ക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ജസ്റ്റിസുമാരായ RF നരിമാൻ, നവീൻ സിൻഹ, ഇന്ദിര ബാനർജി എന്നിവരടങ്ങുന്ന ബെഞ്ച് ഹർജിവാദം കേൾക്കൽ മാറ്റിവച്ചു.
അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം സെപ്റ്റംബർ 17 ശേഷം ആരംഭിക്കുമെന്ന് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്രം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ്. ഫീസ് വാങ്ങാതെയാണ് കമ്പനി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ക്ഷേത്രത്തിന് അടിത്തറപാകാനായി 12,000 തൂണുകൾ ഉപയോഗിക്കും. ഇവ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണെന്നും ക്ഷേത്ര നിർമ്മാണത്തിന് ഇരുമ്പ് ഉപയോഗിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിർത്തി വിഷയത്തിൽ ചൈനയുമായി നടത്തിയ ചർച്ചകളെക്കുറിച്ച് ജനങ്ങളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗിനോടും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. സുപ്രധാന വിഷയത്തിൽ രാജ്യത്തിന് ആത്മവിശ്വാസം നൽകേണ്ടത് രാജധർമ്മമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രൺദീപ് സിംഗ് സുർജേവാല പറഞ്ഞു. ഇരു രാജ്യങ്ങളെയും പ്രതിരോധ മന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തിയതിനു പിന്നാലെയാണ് കോൺഗ്രസ് ആവശ്യം ഉന്നയിച്ചത്. കഞ്ചാബ് നിയമവിധേയമാക്കണമെന്ന ആവശ്യവുമായി കന്നഡ നടി നിവേദിത. ലഹരി മരുന്ന് കേസിൽ നടി രാഗിണി നിവേദിത അറസ്റ്റിലായതിനു പിന്നാലെയാണ് ആവശ്യവുമായി നടി രംഗത്തെത്തിയിരിക്കുന്നത്. കഞ്ചാവിന് തുളസിച്ചെടി പോലെ ഔഷധ ഗുണമുണ്ടെന്നും നിരോധിച്ചതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നുമാണ് താരത്തിന്റെ ആരോപണം. 40-ലേറെ രാജ്യങ്ങളിൽ കഞ്ചാവ് നിയമവിധേയമാണെന്നും നടി പറഞ്ഞു. ബോളിവുഡ് നടി റിയ ചക്രവർത്തിയെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ വിഭാഗം ചോദ്യം ചെയ്തു. റിയ മയക്കുമരുന്ന് വാങ്ങുകയും വിൽക്കുകയും ചെയ്തിരുന്നതായി NCB കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മുംബൈയിലെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നത്. 6 മണിക്കൂറാണ് ചോദ്യം ചെയ്യൽ നീണ്ടത്. നാളെ വീണ്ടും ചോദ്യം ചെയ്യും. 2002 ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട 3 സിവിൽ കേസുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് നൽകി കോടതി. മോദിയുടെ പേര് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് സബർകന്ത ജില്ലയിലെ താലൂക്ക് കോടതി ആവശ്യപ്പെട്ടു. ഗുജറാത്ത് കലാപത്തിനിരയായവരുടെ ബന്ധുക്കൾ സമർപ്പിച്ച 3 സിവിൽ കേസുകളിൽ നിന്നാണ് മോദിയുടെ പേര് നീക്കം ചെയ്തത്. മാസ്ക് ഇല്ലാതെ മെട്രോയിൽ യാത്ര ചെയ്യുന്നവർക്ക് പിഴ ഈടാക്കുമെന്ന് നോയിഡ മെട്രോ സർവീസ് അധികൃതർ. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം തിങ്കളാഴ്ച മുതലാണ് മെട്രോ റെയിൽ സർവീസ് ആരംഭിക്കുന്നത്. മാസ്ക് ധരിക്കാതിരുന്നാൽ മാത്രമല്ല മെട്രോ റെയിൽ കെട്ടിടത്തിനുള്ളിൽ എവിടെയെങ്കിലും തുപ്പുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 100 രൂപ പിഴയടക്കേണ്ടി വരും. റോച്ചസ്റ്ററിൽ പ്രതിഷേധം 3-ാം ദിനത്തിലേക്ക് കടന്നപ്പോൾ 1 ഡസനോളം പ്രതിഷേധക്കാർ അറസ്റ്റിലായി. 3 പോലീസ് ഉദ്യോഗസ്ഥരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാനസിക ആരോഗ്യ വെല്ലുവിളി നേരിട്ടിരുന്ന ഡാനിയൽ പ്രൂഡിന്റെ മരണത്തിൽ നീതി ആവശ്യപ്പെട്ട 1,000,000 പേരാണ് തെരുവിൽ ഒത്തുകൂടിയത്. പ്രൂഡിനെ പോലീസ് പിടികൂടുകയും തുടർന്ന് ആശുപത്രിയിൽ മരിക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രചരിച്ച വീഡിയോയാണ് ജനങ്ങളെ തെരുവിലിറക്കാൻ പ്രേരിപ്പിച്ചത്. കുവൈറ്റിൽ മദ്യനിർമ്മാണ കേന്ദ്രത്തിൽ അധികൃതർ നടത്തിയ റെയ്ഡിൽ ഏതാനും പ്രവാസികൾ അറസ്റ്റിലായി. ഇവിടെ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി സ്വദേശികൾ പരാതി നൽകിയിരുന്നു. പരാതി ലഭിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രദേശത്ത് മദ്യനിർമ്മാണം നടക്കുന്നതായി മനസ്സിലാക്കുകയായിരുന്നു. തുടർന്നാണ് ഇവിടെ റെയ്ഡ് നടത്തിയത്. മദ്യനിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ഇവിടെ നിന്ന് പിടിച്ചെടുത്തു. വിദേശത്ത് കുടുങ്ങിയ സർക്കാർ ജീവനക്കാരെ തിരിച്ചെത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുങ്ങാൻ കുവൈറ്റ് ഭരണകൂടം തയ്യാറെടുക്കുന്നു. ഇതിന്റെ ഭാഗമായി സാമൂഹ്യകാര്യമന്ത്രിയും സാമ്പത്തികകാര്യ സഹമന്ത്രിയും മറിയം അൽ അലീഖിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തിന് രൂപം നൽകി. വിവിധ സർക്കാർ ഏജൻസികൾ ഈ സംഘത്തിന്റെ ഭാഗമാണ്. മന്ത്രാലയങ്ങളിലും സർക്കാർ ഏജൻസികളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന വിദേശികളെ തിരിച്ചെത്തിക്കുകയാണ് ലക്ഷ്യം. കോവിഡ് ഭീതിയെ തുടർന്ന് പുറത്തിറങ്ങാത്ത ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ട് പദ്ധതിയുമായി ബ്രിട്ടീഷ് സർക്കാർ. ആളുകളെ റെസ്റ്റോറന്റുകളിലേക്ക് എത്തിക്കാനുള്ള ഈറ്റ് ഔട്ട് ടു ഹെൽപ്പ് ഔട്ട് പദ്ധതി വിജയകരമായി 1 മാസം പിന്നിട്ടു. ഡിസ്കൌണ്ട് വിലയിൽ പ്രതീക്ഷിച്ചതിൽ അധികം ലാഭമാണ് വ്യാപാര സ്ഥാപനങ്ങൾ നേടിയെടുത്തത്. സെപ്റ്റംബർ അവസാനത്തോടെ കൂടുതൽ ഭക്ഷണശാലകളെ ഉൾപ്പെടുത്തി പദ്ധതി വിപുലീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ട്രംപിന് പിന്തുണ പ്രഖ്യാപിച്ച് നടത്തിയ ബോട്ട് റാലിക്കിടെ അപകടം. പരേഡിനെ ഇവിടെ നിരവധി ബോട്ടുകൾ തടാകത്തിൽ മുങ്ങിപ്പോയതാണ് റിപ്പോർട്ടുകൾ. പ്രാദേശിക സമയം ശനിയാഴ്ച 12:15 സംഭവം. മത്സരത്തിനിടെ പന്തിൽ ഹാൻഡ് സാനിറ്റൈസർ പുരട്ടിയതിന് ഓസ്ട്രേലിയൻ പേസ് ബോളർ മിച്ചൽ ക്ലെയ്ഡിന് സസ്പെൻഷൻ. കഴിഞ്ഞ മാസം മിഡിൽ സിക്സിൽ നിന്ന് നടന്ന മത്സരത്തിലായിരുന്നു ക്ലെയ്ഡൻ പന്തിൽ സാനിറ്റൈസർ പുരട്ടിയത്. തുടർന്ന് ക്രിക്കറ്റ് ബോർഡ് ക്ലെയ്ഡിനെതിരെ അച്ചടക്ക ലംഘനം ആരോപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ടീം താരത്തെ സസ്പെൻഡ് ചെയ്തത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ മത്സരക്രമം BCCI ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ വർഷത്തെ IPL ഫൈനലിൽ ഏറ്റുമുട്ടിയ മുംബൈയും ചെന്നൈയും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഈ മാസം 19 IPL പൂരം ആരംഭിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ എനർജി എഫിഷ്യൻസി സർവീസ് ലിമിറ്റഡിന്റെ ഉപയോഗക്കാർക്കായി 100 ഹുണ്ടായി കോന ഇലക്ട്രിക് SUVകൾ വാങ്ങുന്നു. ക്ലീൻ മൊബിലിറ്റി പദ്ധതിയുടെ ഭാഗമായി 2019 ESL 10 കോന SUVകൾ വാങ്ങിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പൂർണ്ണമായും ഇലക്ട്രിക്കിലേക്ക് മാറാൻ ഒരുങ്ങുന്നത്.
കന്നഡ ചലച്ചിത്ര മേഖലയിലെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് നടി രാഗിണി ദ്വിവേദി അടക്കം 12 പേരെ പ്രതിചേർത്ത് സെൻട്രൽ ക്രൈംബ്രാഞ്ച് കേസെടുത്തു. ലഹരി ഇടപാടിലെ മുഖ്യ കണ്ണിയെന്ന് കരുതുന്ന ശിവപ്രകാശനാണ് ഒന്നാം പ്രതി. നടി രാഗിണി രണ്ടാം പ്രതിയാണ്. ഇന്നലെ അറസ്റ്റിലായ ആഫ്രിക്കൻ സ്വദേശിക്ക് ചലച്ചിത്ര പ്രവർത്തകരുമായുള്ള ഇടപാടിന്റെ തെളിവുകൾ സിബിഐക്ക് ലഭിച്ചു. സംസ്ഥാന അവാർഡ് നൽകുമ്പോൾ തന്നെ പരിഗണിക്കരുതെന്ന് ഇടതുപക്ഷ സർക്കാരിനോട് അഭ്യർത്ഥിച്ച് നടൻ ഹരീഷ് പേരടി. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് നടൻ അപേക്ഷയുമായി എത്തിയിരിക്കുന്നത്. താൻ ചെയ്ത ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ഈ വർഷവും അടുത്ത വർഷവും ഒക്കെ അവാർഡ് കമ്മിറ്റിയുടെ മുന്നിലെത്തുമെന്നും എന്നാൽ തന്നെ പരിഗണിക്കരുതെന്നുമാണ് നടന്റെ അഭ്യർത്ഥന. സുരാജ് വെഞ്ഞാറമൂടും ഷൈൻ ടോം ചാക്കോയും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന റോയ് എന്ന സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. എറണാകുളത്തും പരിസര പ്രദേശങ്ങളിലുമാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കുക. ചാപ്റ്റേഴ്സ്, അരികിലൊരാൾ എന്നീ ചിത്രങ്ങൾ ഒരുക്കിയ സുനിൽ ഇബ്രാഹിമാണ് ചിത്രത്തിന്റെ കഥയും സംവിധാനവും നിർവഹിക്കുന്നത്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ജന്മദിന ആശംസകളുമായി സിനിമാ സംവിധായകൻ. പാട്ടൊരുക്കിയാണ് സംവിധായകരുടെ സംഘം മമ്മൂട്ടിക്ക് ആശംസകൾ നേർന്നത്. നാളെയാണ് മമ്മൂട്ടിയുടെ ജന്മദിനം. ഗായകൻ അഫ്സലാണ് ഗാനം ആലപിച്ചത്. മമ്മൂട്ടിയുടെ വിവിധ സിനിമകളിലെ ദൃശ്യങ്ങൾ ചേർത്താണ് ഗാനം തയ്യാറാക്കിയത്. ബോളിവുഡ് നടൻ അർജുൻ കപൂറിന് COVID-19 സ്ഥിരീകരിച്ചു. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ നടൻ തന്നെയാണ് വിവരം പുറത്തുവിട്ടത്. തനിക്ക് രോഗലക്ഷണങ്ങളൊന്നുമില്ലായിരുന്നുവെന്നും പരിശോധനയിൽ ഫലം പോസിറ്റീവ് ആവുകയായിരുന്നുവെന്നും അർജുൻ പറഞ്ഞു. ഡോക്ടറുടെയും അധികൃതരുടെയും നിർദ്ദേശപ്രകാരം വീട്ടിൽ ക്വാറന്റൈനിലാണ് ഇദ്ദേഹം ഇപ്പോൾ. പുലിയാകാനുള്ള അച്ഛന്റെ മുഖം സാക്ഷാത്കരിച്ച മകൾ. റാഫി എം ദേവസി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. പുലിയാകാൻ അച്ഛന് വല്ലാത്ത മോഹം. എന്നാൽ അച്ഛനെ പുലിയാക്കാമെന്ന് മകളോ? അങ്ങനെ മകൾ പാർവതിയുടെ വരയിൽ അച്ഛൻ ഷാജി ഗോവിന്ദൻ പുലിയായി. ഓൺലൈനായി പുലിക്കളി ഒരുക്കം നടത്താൻ തീരുമാനിച്ചപ്പോഴേ ഷാജി പുലിയാകാൻ ഒരുക്കം തുടങ്ങി. വരയ്ക്കാൻ ആളെ കിട്ടാതായപ്പോൾ സ്വന്തം വീട്ടിൽ ഒരു ചിത്രകാരിയുള്ള കാര്യം ഷാജി മനസ്സിലാക്കിയത്. അങ്ങനെ ഷാജി പുലിയായി. ഒരു പുപ്പുലി. അയ്യന്തോൾ ദേശം പുലിക്കളി സംഘാടകം നടത്തുന്ന ഈ പുലിക്കളിയിൽ അച്ഛനെ വേഷമിടണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യം വരയ്ക്കുന്നതുകൊണ്ടും പിന്നെ ഞാൻ ഡെയിലി വരയ്ക്കാറുന്നില്ല. അപ്പോൾ ഞാൻ ഇതിൽ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അച്ഛനെ ഇഷ്ടമുണ്ടായിരുന്നു, പിന്നെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ടും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് വരയ്ക്കാൻ തീരുമാനിച്ചത്. ഒരു 100-200 അധികം ചിത്രങ്ങൾ ഓൾറെഡി ഉണ്ട്. കുഴപ്പമില്ലാണ്ടൊക്കെ ഇടയ്ക്ക് വരയ്ക്കണം. അപ്പോൾ അത് അവൾ വരച്ചോളാമെന്ന് പറഞ്ഞു. പിന്നെ അന്ന് വരച്ചപ്പോൾ ഈ പുലിയൊക്കെ വരച്ചപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് എല്ലാവരും പറഞ്ഞു. ഞാനത് എൻ്റെ അടുത്ത വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇടുമ്പോൾ എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് ആയിട്ട് ഇടാറുണ്ട്. താല്പര്യം അങ്ങനെ ആവട്ടെ എന്നുള്ളത്. ന്യൂസ് ഡെസ്ക്, കൗമുദി ടിവി. കൗമുദി സ്പോർട്സ് ന്യൂസ് സമാപിക്കുന്നു. ശുഭരാത്രി.